കമൻറ്റ് ബോക്സ് കണ്ടിട്ടുണ്ടാവും. ഞാനൊക്കെ യൂട്യൂബിൽ കയറി വരുമ്പോൾ ഓരോരുത്തർ മോശം കമൻറ്റ് ഇടുന്നത്. ആ കമൻറ്റ് ഇട്ട് അവൻ്റെ അക്കൗണ്ട് തപ്പി പിടിച്ചെടുത്തിട്ട് അവൻ്റെ അപ്പം 1v1 ഇട്ടു. അണ്ണാച്ചി 716 എന്നാണ് പേര്. അവൻ നെയിം ചേഞ്ച് അതുകൊണ്ട് പേരൊന്നും മാറ്റിയിട്ടില്ല. അവൻ്റെ തലേന്ന് കളയും. ഹീറോയ്ക്ക് ഒരു വട്ടം അടിച്ചിട്ടുണ്ട് ആവാണ്. അവൻ്റെ തലേന്ന് പോവും. അവനോ ഞാനോ ആരെങ്കിലും ഒരാൾ. അപ്പോൾ ഗൈസ് നമുക്കൊരു പണി കിട്ടിയിട്ടുണ്ട്. നമ്മൾ എൻ്റെ കയ്യിലുള്ള എല്ലാ ഇമോട്ടും ഞാൻ ക്യൂബിലിടാൻ മറന്നു. ഫുൾ അൺക്യൂബിലാക്കി ഇട്ടിട്ട് ലോക മണ്ടത്തരായി. 2 ഇമോട്ട് മാത്രമേ ക്യൂബിലുള്ളൂ. അവിടെ മണ്ടത്തരായി. എടുത്തു ഗൈസ്, പണി കിട്ടി ഗൈസ്. അപ്പൊ ഗൈസ് ഞാൻ നേട് എടുക്കാൻ പോവാണ് ഗൈസ്. എനിക്ക് നേട് എടുക്കാൻ അറിയില്ലെന്ന് വിചാരിച്ചവൻ. Никаких секретов между нами, маме, между нами. Про-вот-та-та-та, та-ра-та-та-та-та. Я сказал, иди сюда, и ты сказала та-та-та. Между нами про-вот-та, та-ра-та-та-та-та. Я сказал, иди сюда, и ты сказала та-та-та. Про-вот-та-та-та, та-ра-та-та-та-та. Я сказал, иди сюда. അവൻ 2 വട്ടം ഹീറോയ്ക്ക് അടിച്ചിട്ടുണ്ട്. അവൻ്റെ ഗെയിമർ ഡ്യൂഡ് എന്നുള്ള ചാനലിൽ അടച്ച ഹെഡ്ഷോട്ടാണ് അവൻ. Я тебе повторю, иди сюда.
да-да-да-да-да. Я сказал, иди сюда, и ты сказала да-да-да. Между нами провода. Да-да-да-да-да. Я сказал, иди сюда, и ты сказала да-да-да. Между нами провода. Да-да-да-да-да. Я сказал, иди сюда, и ты сказала да-да-да. Между нами провода. First blood. DJ NTS. I need your love, I need your time. When everything's wrong, you make it right. I feel so high, I come alive. I need to be free with you tonight. I need your love. അവൻ്റെ ലോബിലേക്ക് വിളിക്കട്ടെ. ഒരാളെ ഒരു യൂട്യൂബിൽ ഒരാൾ വരുമ്പോൾ ആൾക്ക് ബാഡ് കമൻറ്റ് ഇടാണ്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടേ. നീ ബാഡ് കമൻറ്റ് ഇതിനാണ് ഇടുന്നത്. ആദ്യം മര്യാദയ്ക്ക് പോയി അടിക്ക് ഹെഡ്ഷോട്ടൊക്കെ. കളി പഠിച്ചിട്ട് പോയോടാ നീ. സോറി ബ്രോ, ഇനി അങ്ങനെയൊന്നും ചെയ്യില്ല. ഈ യൂട്യൂബിലൊന്നും ഇടില്ല കേട്ടാ. യൂട്യൂബിലൊക്കെ ഇടുന്ന വേണ്ട, ഞാൻ തീരുമാനിച്ചോളാം. അല്ല ഡാവ അങ്ങന്മാരുടെ ശോകമാണ്. ഞാൻ വിചാരിച്ചത് ആരത് നിൻ്റെ അക്കൗണ്ട് എനിക്ക് കിട്ടില്ലെന്ന് വിചാരിച്ച ഡാവേ. അണ്ണാച്ചി 76 വന്നേക്കണവൻ. സോറി ബ്രോ, യൂട്യൂബിലൊന്നും ഇടില്ല കേട്ടാ. എനിക്ക് മാനക്കേടാ. അങ്ങനെയൊന്നും ചെയ്യില്ല ബ്രോ. ബ്രോ അത്രയ്ക്ക് സീനില്ല ബ്രോ. നീ പിന്നെ ആരും ബാഡ് കമൻറ്റ് ഇടരുത്. അപ്പോൾ ലെറ്റ്സ് ബ്രേക്ക്. ബൈ.